ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സാംസങ്ങിൻ്റെ S20 FE 5G എന്ന വെർഷൻ ഒരു ഫോണിൻ്റെ അൺബോക്സിങ്ങും അതുപോലെ അതിനകത്തെ ഫീച്ചേഴ്സുകളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം സാംസങ്ങിൻ്റെ S20 ഫാൻ എഡിഷൻ കഴിഞ്ഞ വർഷം തന്നെ ലോഞ്ച് ആയിട്ടുണ്ടായിരുന്നു. സാംസങ്ങിൻ്റെ നല്ലൊരു ഫോണായിരുന്നു S20 വെർഷൻ, അതിൻ്റെ ഫാൻ എഡിഷൻ ആയിരുന്നു S20 FE. എന്നാൽ ഈ വർഷം മാർച്ച് 31 നമ്മുടെ ഇന്ത്യയിൽ S20 FE 5G വെർഷൻ ലോഞ്ച് ആയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ 5G വെർഷൻ നമ്മുടെ അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ വർഷം തന്നെ ലോഞ്ച് ആയിട്ടുള്ള ഒരു ഫോണായിരുന്നു. ഇതിൽ മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ S20 FE വെർഷൻ ലോഞ്ച് ആയിരിക്കുന്നത് സാംസങ്ങിൻ്റെ എക്സിനോസ് പ്രോസസർ വെച്ചായിരുന്നു. എന്നാൽ നമ്മുടെ S20 5G ലോഞ്ച് ആയിരിക്കുന്നത് സ്നാപ്ഡ്രാഗൺ പ്രോസസറാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കി വിഷയങ്ങൾ നമ്മൾ വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കൊന്ന് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ S20 FE 5G ഇന്ത്യൻ വേരിയൻറ്റ് വരുന്ന ബോക്സ് ഇതുപോലെയാണ്. അപ്പോൾ ഇതിനകത്ത് സാധാരണ സാംസങ്ങിൻ്റെ മൊബൈൽ ഫോൺസ് വരുന്നത് പോലെ ഒരുപാട് റൈറ്റിങ്സ് ഒന്നുമില്ല, മിനിമലായിട്ടുള്ള റൈറ്റിങ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിൽ ഡേറ്റ് കൊടുത്തിട്ടുള്ളത് മാർച്ച് 31 കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ 5G വെർഷൻ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത് ഈ മാർച്ച് 31 മുതലാണ്. എന്നാൽ ഇത് US ഇതിന് മുമ്പ് ലോഞ്ച് ചെയ്തിട്ട് കഴിഞ്ഞ വർഷം തന്നെ ലോഞ്ച് ചെയ്ത ഒരു പ്രോഡക്റ്റാണ്. നമുക്കിത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി സാംസങ് വഴിയും ആമസോൺ വഴിയുമാണ് നമുക്ക് സാധിക്കുന്നത്. ഇനി നമുക്ക് ബോക്സിനകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലൊരു ബോക്സിലാണ് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത്. നമുക്ക് ഫോൺ എടുത്ത് നോക്കാം. ഫോണിലൊരു ചെറിയൊരു കവറിങ് വരുന്നുണ്ട്. നമുക്ക് ഈ കവറിങ് ഒന്ന് റിമൂവ് ചെയ്യാം. പിന്നെ ഇതിൽ വരുന്ന കളർ വേരിയൻസ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ക്ലൗഡ് നേവിയാണ്, അതുപോലെ ക്ലൗഡ് മിൻറ്റും, പിന്നെ വേറൊരു കളറും കൂടെ ക്ലൗഡ് ലാവൻഡർ എന്ന് പറഞ്ഞിട്ടൊരു കളറും കൂടെ നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇനി ബോക്സിൽ വേറെ ആക്സസറീസ് ആയിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ കൂടെ ഒരു ചാർജർ വരുന്നുണ്ട്. അപ്പോൾ ഇത് സപ്പോർട്ട് ചെയ്യുന്നത് 25 വാട്ട് ഫാസ്റ്റ് ചാർജിങ് ആണ്. എന്നാൽ ഇതിൻ്റെ ബോക്സിനകത്ത് 15 വാട്ട് ഫാസ്റ്റ് ചാർജിങ് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് 25 വാട്ട് ഫാസ്റ്റ് ചാർജിങ് കൊടുക്കണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ചാർജർ വാങ്ങിക്കും, അല്ലെങ്കിൽ നമ്മുടെ പഴയ ഏതെങ്കിലും ഫോണിൻ്റെ ചാർജർ യൂസ് ചെയ്യുകയും വേണം. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന ചാർജിങ് കേബിൾ എന്ന് പറഞ്ഞാൽ Type-C to USB ടൈപ്പ് കേബിളാണ് വന്നിരിക്കുന്നത്. സാധാരണ സാംസങ്ങിൻ്റെ ഫോണുകളിൽ, അതായത് അല്പം ഹൈ എൻഡ് ഫോണുകൾ വരുന്നത് Type-C to Type-C ചാർജിങ് കേബിളാണ് ഇപ്പോൾ സാധാരണ വരാറുള്ളത്. എന്നാൽ ഇതിനകത്ത് അത് അല്പം ഡീഗ്രേഡ് ചെയ്തിട്ടുള്ള സാധനമാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് വേറെ എന്താ നോക്കാം. സിം എജക്ടറിൻ്റെ പിന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്, റീഡ് മാനുവൽ, വാറണ്ടി കാർഡ്, ഇത്രയും സാധനങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോക്സിനകത്തുള്ള സാധനങ്ങൾ, അതായത് പ്രോഡക്റ്റ്സ് ഇത്രയാണ്. ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്ന ആക്സസറീസ് ഇത്രയും സാധനങ്ങളാണ്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ യൂണിറ്റ്, നമ്മുടെ ഫോൺ എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്ത് പ്രൊട്ടക്റ്റീവ് കവർ ഉണ്ട്, നമുക്കതൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ ബാക്കിൽ 2 സ്റ്റിക്കറുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ ബാക്ക് ബോഡി ബിൽഡ് ചെയ്തിരിക്കുന്നത് പ്ലാസ്റ്റിക്കാണ് മെറ്റീരിയൽ, അതുപോലെ മാറ്റ് ഫിനിഷാണ്. ഇതിനകത്ത് നമ്മുടെ ഫിംഗർ പ്രിൻ്റൊക്കെ നമ്മൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് വരാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അതായത് മാറ്റാണ്, പക്ഷെ നല്ല ഫിനിഷിംഗ് ഉണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ മിനിമലായിട്ട് സാംസങ് എന്ന് മാത്രമാണ് അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് നോക്കാം. അതിൻ്റെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ 6.5 ഇഞ്ചിൻ്റെ ഫുൾ HD ഡൈനാമിക് AMOLED HID ഫ്ലാറ്റാണ്. അതുപോലെ ഇൻഫിനിറ്റി O ഡിസ്പ്ലേ ആണ്. 407 PPI ഉണ്ട്. HDR 10+ സർട്ടിഫൈഡ് ആണ്. പിന്നെ ഇതിൻ്റെ റിഫ്രഷ് റേറ്റ് 120 Hz ആണ്. അതിൽ ബട്ടൺസ് സൈഡിൽ മാത്രമാണ് ബട്ടൺസ് വരുന്നത്. ബാക്കിൽ Type-C പോർട്ടാണ്. 3.5 mm ഓഡിയോ ജാക്ക് ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് വന്നിട്ട് 190 ഗ്രാമാണ്. വലിയ നമുക്ക് വെയിറ്റ് ഫീൽ ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇതിൻ്റെ സിം ട്രേ ഒന്ന് എജക്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്ത് 2 സിം അല്ലെങ്കിൽ 1 സിം, ഒരു മെമ്മറി കാർഡ്, ഡെഡിക്കേറ്റഡ് മെമ്മറി കാർഡ് സ്ലോട്ട് ഇതിനകത്ത് അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റേർണൽ വരുന്നത് 120 GB ആണ്. ഇതിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി വരുന്നത്. നമുക്ക് 1 TB വരെ മെമ്മറി കാർഡ് വെച്ചിട്ട് ഇത് എക്സ്പാൻഡ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് 2 സിം ഇടണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി വെച്ചിട്ട് യൂസ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് മെമ്മറി കാർഡ് എക്സ്പാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു സിമ്മേ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമുക്കൊന്ന് ഫോൺ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ ബാക്കി സെറ്റപ്പ് നമുക്ക് ഓൺ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് പറയാം. നമുക്കിതിൻ്റെ ക്യാമറ നോക്കുകയാണെങ്കിൽ ക്യാമറ വന്നിട്ട് ഫ്രണ്ട് ക്യാമറ 32 മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ്. അതുപോലെ ബാക്ക് സൈഡിൽ 12 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറയും 12 മെഗാ പിക്സൽ വൈഡ് ആംഗിൾ ക്യാമറയും 64 മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ക്യാമറയാണ്. പിന്നെ സ്പേസ് സൂം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഹൈബ്രിഡ് ഒപ്റ്റിക് സൂം 3x, അതുപോലെ സൂപ്പർ റെസൊല്യൂഷൻ സൂമിങ് അപ് ടു 30x, പിന്നെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. അതുപോലെ ട്രാക്കിംഗ്, ഓട്ടോ ഫോക്കസ്, അങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസും നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഫിംഗർ പ്രിൻറ്റ് സെൻസർ, ഫേസ് അൺലോക്ക് പാറ്റേൺ, പിന്നെ അങ്ങനത്തെ നോർമൽ സെക്യൂരിറ്റി ഓപ്ഷൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട വേറെ ഒന്നെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സാംസങ്ങിൻ്റെ ഡെക്സ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. അതായത് S20, S21 നോട്ട് 10 സീരീസ് അങ്ങനത്തെ സാംസങ്ങിൻ്റെ ഹൈ എൻഡ് ഫോണുകളിൽ സാംസങ് കൊടുത്തിട്ടുള്ള ഒരു ഓപ്ഷനാണ് സാംസങ് ഡെക്സ്. അതായത് നമ്മുടെ സ്ക്രീൻ മിററിങ് അതുപോലുള്ളത് ചെയ്യുന്ന ടൈമിൽ വയർലെസ്ലി നമ്മുടെ സ്ക്രീൻ ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഫോണിൻ്റെ സ്ക്രീന് നമ്മൾ ഷെയർ ചെയ്യുന്ന ഡിവൈസിൽ നമുക്കൊരു സിസ്റ്റത്തിൻ്റെ ഇൻ്റർഫേസ് പോലെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ സ്ക്രോളിങ് അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് വളരെ സ്മൂത്താണ്. അതായത് 120 Hz ആണ് നമുക്ക് ഇതിൻ്റെ റിഫ്രഷ് റേറ്റ് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ ആൻഡ്രോയിഡ് വെർഷൻ ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഔട്ട് ദ ബോക്സ് വന്നിരിക്കുന്നത് ആൻഡ്രോയിഡ് 11 ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് 5G സപ്പോർട്ടാണ്. നമ്മുടെ പഴയ ഫോൺ വന്നിട്ട് 4G ആയിരുന്നു, അതായത് S20 FE. ഓക്കെ, അതുപോലെ UI വന്നിരിക്കുന്നത് 3 വെർഷനാണ്, 3.0 ആണ് നമുക്ക് ബോക്സിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം 3.1 ഓൾറെഡി നമുക്ക് പല ഡിവൈസുകളിലും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വരുന്ന അപ്ഡേറ്റുകളിൽ 3.1ലേക്ക് അപ്ഡേറ്റ് ആവുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇപ്പോൾ എന്തായാലും വന്നിരിക്കുന്നത് ആൻഡ്രോയിഡ് 11 പ്ലസ് UI 3 വെർഷനാണ് നമുക്ക് ബോക്സിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് 8 GB ആണ് ഇതിൻ്റെ റാം വന്നിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജ് 128 ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സർ നമുക്കറിയാം സ്നാപ്ഡ്രാഗൺ ആണ്. നമ്മുടെ പഴയ S20 FE 4G വന്നിരുന്നത് എക്സിനോസ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സർ വന്നിരിക്കുന്നത് സ്നാപ്ഡ്രാഗൺ 865 ആണ്. അതുപോലെ ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി 4500 mAh ആണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇതിനകത്ത് പഴയ S20 FEയും ഈ ഒരു 5G വെർഷനും തമ്മിലുള്ള മെയിനായിട്ട് എടുത്തു പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് ബാറ്ററിയും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പഴയതിലും ഇതിലും സെയിം തന്നെയായിരുന്നു. നമുക്ക് ഇതിൽ മാറ്റമുള്ളതെന്ന് പറഞ്ഞാൽ റിഫ്രഷ് റേറ്റും വ്യത്യാസമുണ്ട്, അതുപോലെ നമ്മുടെ പ്രോസസ്സർ വ്യത്യാസമുണ്ട്. നമുക്കിതിൻ്റെ ക്യാമറ നോക്കുകയാണെങ്കിൽ ഇതിൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണെന്ന് നമുക്കറിയാം. അതുപോലെ 12 മെഗാ പിക്സലാണ് ഇതിൽ മാക്സിമം റെസൊല്യൂഷനുള്ള ക്യാമറ. പക്ഷേ നമ്മുടെ ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന പല 42 മെഗാ പിക്സൽ 64 മെഗാ പിക്സൽ ക്യാമറ മൊബൈലിൽ കിട്ടുന്നതിനേക്കാളും നമുക്ക് മികച്ച ക്വാളിറ്റിയിലുള്ള ഇമേജസും വീഡിയോസും തന്നെ നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും നമുക്ക് 4K 60 ഫ്രെയിം പെർ സെക്കൻഡ് വരെ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അത് നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ്. ഫ്രണ്ട് ക്യാമറ 4K 60 ഫ്രെയിം പെർ സെക്കൻഡിൽ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ലൈവ് ഫോക്കസ് വീഡിയോ ഓപ്ഷന് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ലൊരു ഓപ്ഷനാണ് ലൈവ് ഫോക്കസ് വീഡിയോ എന്ന് പറയുന്നത്. ഇതിൻ്റെ ക്യാമറയെ കുറിച്ച് സാമ്പിൾ പിക്ചേഴ്സ് ഞാൻ ഇതിൻ്റെ കൂടെ ഈ വീഡിയോയിൽ കൂടെ ആഡ് ചെയ്തിരിക്കാം. അപ്പോൾ നിങ്ങളത് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും അതിൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി എങ്ങനെയാണെന്ന്. അതുപോലെ അതിൻ്റെ സൂമിങ്ങും 30x സൂമുണ്ട്. ബട്ട് 30x സൂമിൽ എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഇമേജസ് കാണുമ്പോൾ ഇതിൻ്റെ ക്യാമറയുടെ ക്വാളിറ്റിയും ബാക്കി കാര്യങ്ങളും മനസ്സിലാവും. ഇനി ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് വയർലെസ് ചാർജിങ് ആണ്.
അതായത് നമുക്ക് വയറൊന്ന് കണക്ട് ചെയ്യാതെ നമ്മുടെ വയർലെസ് ആയിട്ട് നമുക്ക് ഫോൺ ചാർജ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് 15 വാട്ട് വയർലെസ് ഫാസ്റ്റ് ചാർജിങ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് വയർലെസ് ചാർജിങ് ഡോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പവർ ബാങ്ക് ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് അതിനകത്ത് വച്ചാൽ തന്നെ നമുക്ക് വയർലെസ്സിൽ ഇത് ചാർജ് ആവും. അതുപോലെ ഇതിനകത്ത് വയർലെസ് പവർ ഷെയറിങ്ങും ഉണ്ട്. അപ്പോൾ നമുക്ക് വയർലെസ് അല്ലെങ്കിൽ ഇയർബഡ്സോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബാക്കിൽ കൊടുത്ത് തന്നെ നമുക്ക് അതും ചാർജ് ചെയ്യാം. ഇതൊക്കെ ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഡിസ്പ്ലേയിൽ കാണാം വയർലെസ് ചാർജിങ് ആക്റ്റീവ് ആയിരിക്കുന്നത്. പിന്നെ ഇതിൽ എടുത്ത് പറയേണ്ട ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻ്റ് തന്നെയാണ്. അപ്പം ഒപ്റ്റിക്കൽ ഫിംഗർ പ്രിൻറ്റിങ് സെൻസറാണുള്ളത്. എന്നാലും അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഓവറോൾ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 865 എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗണിൻ്റെ ഇപ്പം ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും മികച്ച പ്രോസസ്സർ അല്ല. പക്ഷേ സാംസങ്ങിൻ്റെ ഫോണുകളിൽ ഒരു 50,000 രൂപയ്ക്ക് താഴെ ഈ ഒരു പ്രോസസ്സറിൽ വരുന്ന ഒരു നല്ല ഫോണാണിത്. സാധാരണ അവർ 50,000 താഴോട്ടുള്ള ഫോണുകളിൽ സ്നാപ്ഡ്രാഗൺ 865 ഒന്നും കൊടുക്കാറില്ല. അപ്പോൾ എക്സിനോസ് ഒക്കെയാണ് അവർ സാധാരണ കൊടുക്കാറുള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊരു നല്ല ഫോണാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കിത് ഇത് വാങ്ങിക്കാനുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ 48,000 രൂപയാണ്. അപ്പോൾ എൻ്റെ MRP വരുന്നത് 56,000 മുകളിലാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഫ്ലിപ്കാർട്ടിൽ നിന്നല്ല, നിങ്ങൾക്കിത് ആമസോണിൽ നിന്നും സാംസങ്ങിൻ്റെ സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ഗാഡ്ജറ്റുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.